ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്ന് ഞാൻ എന്താ പറയണ്ടേ, ചിക്കൻ്റെ ഗിസാഡ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയാം. എന്ന് നമ്മുടെ ചിക്കൻ്റെ ആ ഒരു സാധനമില്ല, നമ്മൾ വേസ്റ്റ് സഞ്ചി ഇതാക്കുന്ന, നമ്മൾ നാട്ടിലൊക്കെ ഇത് ചിക്കൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിക്കുമ്പോൾ കിട്ടും. പക്ഷേ ഇവിടെ അങ്ങനെ കിട്ടില്ല. ഇവിടെ നമ്മളത് സെപ്പറേറ്റ് വാങ്ങിക്കണം. അപ്പം അതിനെ കൊണ്ടുള്ള ഒരു പെപ്പർ ഫ്രൈ ആണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് പലർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, പക്ഷെ ഇങ്ങനെ ഒന്ന് ആക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഒന്ന് ആക്കിയാൽ. അപ്പം ഇതിന് എന്താ പറയുക, ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, സവാള, ഇതൊരു വലിയ സവാള ഞാൻ ചെറുതായിട്ട് നുറുക്കിയിട്ടതാണ്. പിന്നെ ചിക്കൻ മസാല, അതൊരു 1/2 ടീസ്പൂണ് ഇത്രയേ വേണ്ടൂ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക്, പെപ്പറാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സ്പൈസി ഇൻഗ്രീഡിയൻറ്റ്. അപ്പം പെപ്പർ ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. മുളക് പൊടി കുറച്ച് ഒരു 1/2 ടീസ്പൂൺ ഇല്ല, ഇത് ഒരു 1/4 ടീസ്പൂണ്. അത് ജസ്റ്റ് ഒന്ന് മുളക് പൊടിക്കൊക്കെ ഒന്ന് സവാളക്കൊക്കെ ഒന്നൊരു കളർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിന് മാത്രം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില. ഇത് ഞാൻ ചെറിയ പീസസ് ആക്കിയിട്ട് കുക്കറിലിട്ടിട്ട് ചെറിയ തീയിൽ ചെറിയ ഫ്ലെയിമിൽ ഒരു 3 വിസിൽ വരുത്തിയതാണിത്, വരുത്തി വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ ഇങ്ങനെ ആക്കി വെക്കണം ആദ്യം. പിന്നെ ഇതിൻ്റെ ചേർക്കാനുള്ള തേങ്ങ, അതിനാവശ്യമുള്ള സാധനങ്ങളാണിത്. തേങ്ങ കുറച്ച് എന്താ പറയണ്ട, ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇങ്ങനെ മുറിച്ചതാണ്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് സവാള, പിന്നെ ഒരു 1/2 ടീസ്പൂണ് പെരിഞ്ജീരകപ്പൊടി. പെരിഞ്ജീരകം എടുത്താലും മതി, ഞാൻ ജസ്റ്റ് പെരിഞ്ജീരകപ്പൊടി ഉള്ളതുകൊണ്ട് അതെടുത്തേ ഉള്ളൂ. പിന്നെ കറിവേപ്പില, പച്ചമുളക്, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചിട്ട് കൊണ്ടുവരണം. നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് ആദ്യം ഇതെല്ലാം ഒന്നിട്ട് ചതച്ച് വെക്കാം. ഓക്കെ, നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ, ഇതിൽ കുറച്ചധികം വെളിച്ചെണ്ണ വേണം, നല്ല വരട്ടി എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇത് കുറച്ചധികം വെളിച്ചെണ്ണ വേണം. ഒരുപാടൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ, ഒരു ടേബിൾ സ്പൂൺ ഇത്ര മതിയാവും. അത് ചൂടായാൽ നമുക്ക് ഈ സവാള ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള ഇതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് കുറച്ച് നല്ലോണം മൂപ്പിച്ചെടുക്കുക. കുറച്ചൊരു റെഡിയായി കഴിഞ്ഞാൽ എന്താ പറയുക, നല്ലൊരു പിങ്ക് കളറായാൽ അതിലേക്ക് നമുക്ക് ഈ പൊടികളും ഇട്ട്, പിന്നെ വെച്ചിരിക്കുന്ന ചിക്കൻ ഗിസാഡും ഇട്ടിട്ട്, അതിന് ശേഷം നമ്മൾ ഈ അരപ്പല്ല, ഇതൊന്ന് ഒതുക്കിയെടുത്തതാണ് ഇതുകൊണ്ടോ, ഈ ഒതുക്കിയെടുത്ത സാധനവും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ്, ലാസ്റ്റിൽ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തുകൂടി വറുത്തിട്ടാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനത് കാണിച്ചിട്ടുമില്ല, പറയാനും വിട്ടുപോയി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാനത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സവാള ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എല്ലാ പൊടികളും ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, പിന്നെ കുറച്ച് നല്ലോണം കുരുമുളക് പൊടി, കാരണം ഇത് പെപ്പർ ഫ്രൈ ആണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതൊന്ന് ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറിയിട്ടാകുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ആ ചിക്കൻ്റെ ഗിസാഡും ഇട്ട് കൊടുക്കാവുന്നതാണ്. അതും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അതിന് ശേഷം കുറച്ച് നേരം മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഓക്കെ, നമ്മുടെ സവാള നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. നമ്മളിട്ട പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് നുറുക്കിയിട്ട് ചിക്കൻ ഗിസാഡ് വേവിച്ചെടുത്തിരിക്കുന്ന
ചിക്കൻ ഗിസാർഡ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പും ചേർത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മൂടി വെച്ചിട്ട് ഒന്ന് അതിൻ്റെ ചൂടിൽ ഒന്ന് അരപ്പൊന്ന് ചതുക്കിയതൊന്ന് വെന്തോട്ടെ കേട്ടോ. നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. നമ്മളൊരു 5 മിനിറ്റ് ഇതിൽ വെച്ചിട്ട് കുക്ക് ചെയ്തതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ലോണം ഇത് ഡ്രൈ ആക്കി എടുക്കുക. നല്ലോണം ഒരു നല്ല ബ്രൗണിഷ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്ലാക്കിഷ് കളർ, ആ ഒരു കളറിൽ ഇത് നല്ലോണം ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കുക. അപ്പം ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കണം. ഞാൻ നേരത്തെ ഉപ്പിൻ്റെ പറഞ്ഞില്ലായിരുന്നു അല്ലേ, അയ്യോ. ഇച്ചിരി ഉപ്പ് വേണം. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. നിങ്ങൾ സവാളയുടെ കൂടെ മറ്റേ പൊടികളൊക്കെ ഇടുമ്പോൾ കുറച്ച് ഉപ്പിടണേ. ഞാൻ ഈ ഗിസാർഡ് ഇതിൽ വെച്ചിട്ട് വേവിച്ചുകൊണ്ടാണ്, ഉപ്പൊക്കെ ഇട്ട് വേവിച്ചുകൊണ്ടാണ് ഞാനത് ഓർക്കാതിരുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർക്കാവുന്നതാണ്. ഇനി ഇത് കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിങ്ങനെ റെഡിയാക്കി എടുക്കണം. കുറച്ച് നല്ലൊരു ബ്ലാക്കിഷ് കളറായിട്ട് വരും. അങ്ങനെ ഇത് നല്ലോണം വരട്ടിയെടുക്കണം. ഓക്കെ, അപ്പം ലാസ്റ്റ് പിന്നെ ഇതിലിടാനുള്ളത് കരിവേപ്പിലയാണ്. കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് ഉണക്കിയെടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തിടാം. ഓക്കെ, നമ്മുടെ ചിക്കൻ ഗിസാർഡ് പെപ്പർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല നിങ്ങളിതാക്കി കഴിച്ച് നോക്ക്. അപ്പോൾ ശരിക്കും നമ്മുടെ ബീഫ് റോസ്റ്റ് പോലെയൊക്കെ ഉണ്ടാവും. ഇത് നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. പാത്രം ചൂടായാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അത് ചൂടായാൽ അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇത് കടിക്കുമ്പോൾ ഒരു രസമാണ്, അതുകൊണ്ടാണ്. ഇതുപോലെ നമുക്ക് സോയാബീനും ഇതുപോലെ തന്നെ, വെജിറ്റേറിയൻസ് ആണെങ്കിൽ സോയാബീനും നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ തേങ്ങാക്കൊത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് ഇതിലേക്ക് ആക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ ഗിസാർഡ് പെപ്പർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. ഇനി വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഇത് സോയാബീൻ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് ചൂടുവെള്ളത്തിലിട്ട് ഇത് ആയിട്ടാകുമ്പം ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല സൂപ്പർ, എന്താ പറയുക, ബീഫ് പെപ്പർ ഫ്രൈ പോലത്തെ ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ശ്രമിച്ചു നോക്കൂ, ഉണ്ടാക്കിയിട്ട് കമൻസ് അറിയിക്കുക. ഓക്കെ, പിന്നെ എൻ്റെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching and have a good day.